പ്രൈസ് ലോർഡ്. പ്രഭാതം മന്നയിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം. എബ്രായ ലേഖനം 1-ാം അധ്യായം 3-ാം വാക്യം. അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുകയും. അപ്പോൾ നമ്മുടെ കർത്താവിനെ ഉയരത്തിൽ ദൈവത്തിന്റെ മഹിമയുടെ വലത്ത് ഭാഗത്ത് ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ വെറുതെ അല്ല ഇരുത്തിയിരിക്കുന്നത്, സകല മഹത്വവും കൊടുത്താണ് ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ സകല മഹത്വവും കൊടുത്തപ്പോൾ അതിനകത്ത് യേശുകർത്താവിനെ കുറിച്ച് എബ്രായ ലേഖനകാരൻ പറയുന്നത് ക്രിസ്തു ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രഭ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ തേജസ്സിനെ ഈ ഭൂമിയിലുള്ള മനുഷ്യർക്ക് കാണുവാനും മനസ്സിലാക്കുവാനും തക്കവണ്ണം യേശുക്രിസ്തുവിലൂടെയാണ് തൻ്റെ പ്രഭ ഈ ഭൂമിയിലേക്ക് വ്യാപരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം പ്രതിഫലിക്കുന്നത്. പിതാവായ ദൈവത്തിൻ്റെ അതേ പ്രഭ, അതേ തേജസ് തന്നെ പുത്രനായ ക്രിസ്തുവിനുമുണ്ട്. പിതാവിന് കൂടുതലും പുത്രനായ ക്രിസ്തുവിന് കുറവും എന്നുള്ളതല്ല. മനുഷ്യനായി വേഷമെടുത്തപ്പോൾ താൻ ആ മഹത്വം അല്പസമയത്തേക്ക് മാറ്റി വെച്ചിട്ട് ഈ ഭൂമിയിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം 10-ാം വാക്യത്തിൽ ദൈവത്തിന്റെ പാദം കണ്ടപ്പോൾ തന്നെ അത് നീലക്കല്ല് പടുത്ത തളം പോലെയും ആകാശത്തിന്റെ സ്വച്ഛത പോലെയുമായിരുന്നു. അത്ര വലിയ തേജസ്സാണ് പിതാവായ ദൈവത്തിനുണ്ടായിരുന്നത്. അതേ തേജസ് തന്നെ എന്താണ് പുത്രനിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാ. പുത്രനിലും പിതാവിൽ എത്രമാത്രം തേജസ്സുണ്ടോ അത്രയും തേജസ് തന്നെ പുത്രനിലുമുണ്ട്. അതാണ് വെളിപ്പെടുത്തുന്നത്. അത്ര തേജസ് രൂപിയായിട്ടാണ് പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് പുത്രൻ നമുക്ക് വേണ്ടി ഇടനില നിൽക്കുന്നത്, പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം അതിന്റെ 17-ാം വാക്യത്തിൽ യഹോവയുടെ തേജസ്സിന്റെ കാഴ്ച പർവ്വതത്തിന്റെ മുകളിൽ കത്തുന്ന തീ പോലെ ഇസ്രായേൽ മക്കൾക്ക് തോന്നി എന്നാ വായിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യഹോവയുടെ തേജസ് അവിടെ ഇറങ്ങിയപ്പോൾ ഇസ്രായേൽ മക്കൾ പർവ്വതത്തിലേക്ക് നോക്കിയപ്പോൾ പർവ്വതം കത്തുന്നത് പോലെ തോന്നുകയാ. തീ ആളി കത്തിയാൽ ഉണ്ടാകുന്ന ശോഭ, പ്രഭ എത്ര വലുതാണോ അതിനേക്കാൾ വലുതാണ് പിതാവായ ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രഭ എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ അതിനേക്കാൾ ഒട്ടും കുറവല്ലാത്ത അതിന് തുല്യമായ തേജസ് രൂപിയാണ്, അത്രമാത്രം പ്രഭയുടെ ഉടമയാണ് ആര്? നമ്മുടെ കർത്താവെന്ന് ഓർക്കുമ്പോൾ നമുക്ക് നമ്മുടെ കർത്താവിനെ സ്തുതിക്കാതിരിക്കാൻ കഴിയുകയില്ല. അത്ര ഉന്നതനായ ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ഈ മോശ എന്താണ് 40 രാവും 40 പകലും ഈ പർവ്വതത്തിൽ തേജസ്സിന്റെ കീഴിലായിരുന്നു. നാമും എന്ത് ചെയ്യണം? ദൈവത്തിന്റെ തേജസ്സിന്റെ കീഴിലേക്ക് വരണം. നമ്മ ആ തേജസ് പ്രാപിക്കണം. നമ്മിൽ നിന്ന് ആ പ്രഭ മറ്റുള്ളവരിലേക്ക് ഒഴുകാൻ തക്കവണ്ണം നാമും തേജസ് പ്രാപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. 1 തീമോഥെയോസിന്റെ ലേഖനം 6-ാം അധ്യായം അതിന്റെ 16-ാം വാക്യത്തിൽ പ്രകാരമാണ് വായിക്കുന്നത്. നമ്മുടെ കർത്താവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കർത്താവ് ആരാണ്? തേജസ്വരൂപി എന്ന് മാത്രമല്ല, നമുക്കാർക്കും അടുത്തു ചെല്ലാൻ കഴിയാത്ത, നമ്മുടെ ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ടൊന്ന് നോക്കി കാണാൻ പോലും കഴിയാത്ത അത്ര തേജസ്സുള്ള, അത്ര പ്രഭയുള്ളവനാണ് നമ്മുടെ കർത്താവ്. ആ സർവശക്തനായ ദൈവത്തെയാ സേവിക്കുന്നത്. അതോർത്ത് നമുക്ക് അഭിമാനിക്കാം, അതോർത്ത് നമുക്ക് ധൈര്യപ്പെടാം, ബലപ്പെടാം. ഈ ലോകത്തിന്റെ ഇരുട്ട് നമ്മെ മൂടിക്കളയത്തില്ല. കാരണം അത്ര തേജസ്സിന്റെ പ്രഭയാണ് നമ്മുടെ കർത്താവിലുള്ളത്. ആ തേജസ് നമ്മിലും വ്യാപരിക്കും. ആ പ്രഭയെ പ്രാപിച്ചെടുത്ത് മുന്നോട്ട് പോകാം. ഇരുട്ടിന്റെ ശക്തികളെ നമുക്ക് ജയിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവ്, ആ തേജസ്സിനെ പ്രാപിപ്പാൻ, തേജസ്സിന്മേ തേജസ് പ്രാപിച്ച് കർത്താവിന്റെ നാമമഹത്വത്തിന് വേണ്ടി നിൽക്കാനുള്ള കൃപ നൽകണം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.